മാതാജി വന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗണേഷ് മാതാജി മൂന്നാമത്തെ ഹരേ ഇത് തുടങ്ങുമല്ലേ ഇന്ന്? ഇന്നിപ്പോ മൂന്നാമത്തെ തുടങ്ങുമല്ലേ? മൂന്നാമത് തുടങ്ങുമോ മാതാജി? ആ ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരി. ഏതാണ് ശ്ലോകം? എത്രാമത്തെ ശ്ലോകാന്ന് പറയാമോ? ആദ്യത്തെ തുടങ്ങാൻ പോകുന്നതല്ലേ? ഏതിന്റെയാ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 മൂന്നാമത്തെ തൃതീയ അധ്യായത്തിലെ ഫസ്റ്റ് ശ്ലോകം മാതാജി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. തുടങ്ങിയിട്ടില്ലല്ലോ. തുടങ്ങിയില്ല, തുടങ്ങണം. രണ്ട് കഴിഞ്ഞു. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കേൾക്കാമോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശുഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃത ദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം ഊരഹോ രസികാവു വിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാർണോസ്തേ ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 3 ശുദ്ധ ഭക്തിയുത സേവനം ഹൃദയത്തിലെ മാറ്റം. അപ്പോൾ നമ്മള് രണ്ടാമത്തെ സ്കന്ധത്തില് 3-ാമത്തെ അധ്യായത്തിലാണ്. കഴിഞ്ഞ 2 അധ്യായങ്ങളിലായിട്ട് ഈ സ്കന്ധത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ആദ്യത്തെ അധ്യായത്തില് വിരാട് പുരുഷന്റെ ഓരോ അംഗങ്ങളും ഈ ഒരു ഭൗതിക ലോകത്തെ ഓരോന്നുമായിട്ട് കമ്പയർ ചെയ്ത് തന്നു. 2-ാമത്തെ അധ്യായത്തില് അന്തരംഗസ്ഥനായ ഭഗവാൻ അല്ലെ, എങ്ങനെയാണ് നമ്മള് മനസ്സിനെ ഏകീകരിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അന്തരംഗസ്ഥനായിട്ടുള്ള പരമാത്മാവിന്റെ രൂപത്തിൽ ഭഗവാനെ എങ്ങനെയാണ് പ്രാപിക്കുക, മരണസമയത്ത് എങ്ങനെയാണ് ഒരു യോഗി ശരീരം ഉപേക്ഷിക്കുന്നത്, ആ യോഗി ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് എത്തുന്നത്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു കഴിഞ്ഞു അല്ലെ. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഓരോ മനുഷ്യനും സർവത്ര സർവദാ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഭഗവാനെ കുറിച്ച് കേൾക്കണം. അങ്ങനെയാകുമ്പോ എന്താ സംഭവിക്കുക? ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താ സംഭവിക്കുക? ശൃണ്വതാം സുഖതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്ത സതാ അല്ലെ. നമ്മുടെ
ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാകും. ഇനി അതാണ് ഇവിടെ ഈ അധ്യായത്തിൽ പറയുന്നത്. ശുദ്ധ ഭക്തിയുടെ സേവനം, ഹൃദയത്തിലെ മാറ്റം. ശ്ലോകം 1. ശ്രീശുക ഉവാച ശ്രീശുക ഉവാച ഏവമേതന്നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. ശുക ഉവാച ഏവന്മേതന്നിഗദിതം പൃഷ്ടവാൻ മമ മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം. കാണുന്നില്ല എല്ലാവർക്കും പ്രോപ്പറായിട്ട്? ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഏവം അതിനാൽ, ഏതത് അവയെല്ലാം, നിഗദിതം പറഞ്ഞു, പൃഷ്ടവാൻ അങ്ങ് ആരാഞ്ഞ പോലെ, യത് ഏത്, ഭവാൻ മമ എന്റെ, നൃണാം ജനങ്ങളുടെ മനുഷ്യരുടെ, യത് യാതൊരുവൻ, മ്രിയമാണാനാം ആസന്നമായ മരണം, മനുഷ്യേഷു മനുഷ്യരുടെ ഇടയിൽ, മനീഷിന ബുദ്ധിയുള്ള മനുഷ്യരുടെ. വർത്തനം ഭാരതം എസ് സി ഭക്തി വേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഹേ പരീക്ഷിത് മഹാരാജാവേ, ആസന്ന മരണനായ ബുദ്ധിയുള്ള ഒരുവന്റെ കർത്തവ്യം എന്തെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരം ഏകിയിട്ടുണ്ട്. ഇപ്പോ മരണം അടുത്ത് വന്നിട്ടുള്ള ഒരാളിന് എന്താണ് ശ്രേഷ്ഠമായ കർത്തവ്യം, അതാണ് ഗോസ്വാമി ഇത്രയും പറഞ്ഞു കൊടുത്തത്. ആവർത്തം എസ് സി ഭക്തി വേദാന്ത സ്വാമി പ്രഭാതിച്ച്. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പം മാത്രം ജ്ഞാനമുള്ളവരാകയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്. അപ്പോ നമുക്ക് ആത്മാവിനെ കുറിച്ച് ജ്ഞാനമില്ലാത്തവരാരാണ്? അല്പബുദ്ധികളാണ്. ഇവിടെ മനീഷിനാം എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ശുകദേവ ബ്രഹ്മർഷി അല്ലെ. ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകള് എന്താണ് മരണം ആസന്നമായിരിക്കുന്ന സമയത്ത് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു എന്നാണ് ശുകദേവ ഗോസ്വാമി ഇവിടെ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പ്രഭാതൻ എന്താ പറയുന്നത്? എമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പം മാത്രം ജ്ഞാനമുള്ളവരാകിയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്. അപ്പോൾ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം കുറവായതുകൊണ്ട് നമ്മളൊക്കെ അല്പബുദ്ധികളാണ്. ആരും മനീഷിന അല്ല. അപ്പോ നമുക്കുള്ള കാര്യമല്ല ആര് പറഞ്ഞത്? ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തന്നിരിക്കുന്നത് മനീഷിന, ബുദ്ധി കൂടിയവരുടെ കാര്യമാണ്. അത് തത്വത്തിൽ അവരല്ലാത്ത സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായി സ്വയം തിരിച്ചറിയാൻ മിക്കവർക്കും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണുള്ളത്. മനുഷ്യ സമൂഹത്തിന്റെ കണക്ക് കൂട്ടലിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കാം. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയങ്ങളാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. ഇപ്പോ ഇവിടെ പറയുന്നത് നമ്മളെ ശരീരമാണ് ഞാൻ എന്ന് കരുതി, അതുപോലെ ആത്മാവിനെ കുറിച്ച് തിരിച്ചറിയാത്ത ആളുകളുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്? പൂർണ്ണ പരാജയമാണ്. അതായത് നമ്മൾ ആദ്യം അറിയേണ്ടത് ഞാൻ ആരാണ് എന്നുള്ളത് തന്നെയാണ്. അനേക സഹസ്ര മനുഷ്യരിൽ ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവ പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരുവൻ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മീയ ഗുരുവിന്റെ സംസ്പർശത്തിലില്ലാത്ത പക്ഷം ആത്മാവ് മുതലായവയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവന് കഴിയുകയില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരുവനോ മറ്റോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒരുപക്ഷെ യഥാർത്ഥമായി മനസ്സിലാക്കിയേക്കാം. കൃഷ്ണ ഭഗവാനുമായുള്ള സ്വാഭാവിക ബന്ധത്തെ ഏറെക്കുറെ പൂർണ്ണമായും വിസ്മരിച്ച മനുഷ്യ സമുദായത്തിന് ബുദ്ധിയുള്ള ജനവിഭാഗങ്ങളാൽ ബ്രാഹ്മണന്മാരാൽ പാരായണം ചെയ്യപ്പെടുന്നതിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുക കാരുണ്യത്താൽ വ്യാസാവതാരത്തിൽ
വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചു എന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 20, 122, 123 പറഞ്ഞിരിക്കുന്നു. അത്തരം ബുദ്ധിയുള്ള ജനവിഭാഗം പോലും ഭഗവാനുമായുള്ള അവരുടെ ബന്ധത്തെ വിസ്മരിച്ചേക്കാം. ആകയാൽ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ എത്രയെത്രയോ ജന്മങ്ങൾ, അതായത് ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുന്നവരിൽ ഒരാളോ മറ്റോ ആണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ബഹൂനാം ജന്മനാമന്തേ നാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മൾക്ക് ഭഗവാനെ, വാസുദേവനാണ് യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് തിരിച്ചറിയുന്നത് എന്നും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ബുദ്ധിയുള്ള ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ആരെയാണ്? ബ്രാഹ്മണന്മാരാണ് അല്ലെ. ബ്രാഹ്മണരുടെ ജോലിയാണ് എന്ത്? പഠനം, പാഠനം. അങ്ങനെ സാധാരണയായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ബ്രാഹ്മണർ. അങ്ങനെയുള്ള യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ്, പലയിടത്തുനിന്നും പലതും കേൾക്കും അല്ലെ. ഭഗവാനെ കുറിച്ച് ഒരുപാട് പേര് പറയുന്നുണ്ടാവും. പക്ഷെ യഥാർത്ഥത്തിലുള്ള ആധ്യാത്മിക ആചാര്യന്മാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആ ഒരു ജ്ഞാനം ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് പാരായണം ചെയ്യാനായിട്ട് ഭഗവാന്റെ തന്നെ അവതാരമാണല്ലേ വ്യാസദേവന്റെ അവതാരം. വ്യാസ അവതാരത്തിൽ വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചു. അത് ചൈതന്യ ചരിതാമൃതത്തിലും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വ്യാസദേവൻ ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങള് നമുക്ക് തന്നിരിക്കുന്നത്. ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പഠിക്കുന്നതിലൂടെയാണ് നമുക്ക് ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, നമ്മൾ യഥാർത്ഥത്തില് എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ സുഖദേവ ബ്രഹ്മർഷിയോട് പരീക്ഷിത് മഹാരാജാവും അതുപോലെ സൂതഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാരും ചോദിക്കുന്നത് ഒരേ ചോദ്യമാണ് അല്ലെ. ഒരു മനുഷ്യൻ മരണാസന്ന മൃത്യു ആയിരിക്കുന്ന സമയത്ത് അയാൾക്ക് ഉത്കൃഷ്ടമായ പ്രവൃത്തി എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോ ബുദ്ധിയുള്ള മനുഷ്യര് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചറിയല്ലേ. തദ്വിധി പ്രതിപാദേന പരിപ്രശ്നേന സേവയ. അങ്ങനെയാണ് ഈ ഉപദേശം നമുക്ക് ഗുരുശിഷ്യ പരമ്പരയിലൂടെ ലഭിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ള ബുദ്ധിയുള്ള ആൾക്കാർ പോലും ഭഗവാനെ മറന്നു പോയേക്കാം. അപ്പൊ മറന്നു പോവാതിരിക്കാനുള്ള ആ ഒരു പ്രക്രിയ എന്താണ്? ഭക്തിയുത സേവനം അല്ലെ. സ്ഥിരം ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലി ഭഗവാന്റെ സംബന്ധിക്കുന്ന പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് എന്താണ്? ഒരിക്കലും ഭഗവാനെ മറന്നുപോകില്ല അല്ലെ. അപ്പൊ അങ്ങനെ ആ നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാനാണ് എന്ത് സാധിക്കുന്നത്? ഭക്തിയോഗ പ്രക്രിയയിലൂടെ നമുക്ക് സാധിക്കുന്നത്. ആകയാൽ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. 84 ലക്ഷം ജീവിവർഗങ്ങളുടെ പരിണാമ ചക്രങ്ങളിലൂടെ മാത്രം പ്രാപ്തമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം പ്രാപ്തമാവുകയുള്ളൂ. ബുദ്ധിയുള്ള ജനവിഭാഗം ഈ അവസരത്തിന്റെ ഔന്നത്യം ഗൗരവമായി എടുക്കുക തന്നെ വേണം. എല്ലാ മനുഷ്യരും ബുദ്ധിയുള്ളവരല്ല. ആകയാൽ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കണമെന്നില്ല. ആയതിനാൽ വിവേകശീലമുള്ള എന്നർത്ഥം വരുന്ന മനീഷിനാം എന്നിവിടെ വിശേഷിച്ചും ഉപയോഗിച്ചിരിക്കുന്നു. അതിനാൽ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള മനീഷിനാം വ്യക്തി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ തീർച്ചയായും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായ ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയുത സേവനങ്ങളിൽ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതുമാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരുവന് ഈ പ്രവൃത്തി വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്നു. ഇപ്പോ നേരത്തെയുള്ള അധ്യായത്തിന്റെ അവസാനത്തെ ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവിനോട് സുഖദേവ ബ്രഹ്മർഷി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നാണ് അല്ലെ. അപ്പം മനീഷിന എന്നിവിടെ പറഞ്ഞപ്പം എല്ലാ ജനങ്ങളും എല്ലാ മനുഷ്യരും എന്തല്ല ബുദ്ധിമാന്മാരല്ല, വിശേഷമായിട്ട് വിവേക ബുദ്ധിയുള്ള ആൾക്കാരല്ല എല്ലാ മനുഷ്യരും. അപ്പോ വിശേഷിച്ചും വിശേഷ ബുദ്ധിയുള്ള, അതായത് യഥാർത്ഥ ബുദ്ധി കിട്ടിയിട്ടുള്ള ആളുകള് എന്ത് ചെയ്യണം? ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ നാമങ്ങളും അല്ലെ ശ്രവിക്കണം, കീർത്തനം ചെയ്യണം. ഇങ്ങനെ സ്വയം ഭക്തിയുത സേവനത്തിൽ നിരതനാവേണ്ടതുണ്ട് എന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ് ശുകദേവ ബ്രഹ്മർഷി. ബുദ്ധിയുള്ളവർക്ക് വിശേഷിച്ചും പറഞ്ഞിട്ടുള്ളതാണ് ഭഗവത് ഭക്തിയുത സേവനം. അടുത്തത് ഒരു 2 മുതൽ 7 വരെയുള്ള മുഴുവൻ ശ്ലോകങ്ങൾ ഒന്നിച്ചാണുള്ളത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ ബ്രഹ്മണസ്പതിന്ദ്രിയകാമസ്തു പ്രജാകാമഃ പ്രജാപതി. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ദേവീം മായാം തു ശ്രീകാമഃ തേജസ്കാമോ വിഭാവസും വസുകാമോ വസൂൻ രുദ്രാൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യകാമസ്ത്വതിഥിം സ്വർഗകാമോദിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമഃ സാധ്യൻ സംസാദകോ വിശ്വാം. കോവിശാം എന്നാണ് അവിടെ, വിശ്വാമില്ല, കോവിശാം. ആയുഷ്കാമോശ്വിനൗ ദേവൗ പുഷ്ടികാമ ഇലാം യജേത് പ്രതിഷ്ഠാകാമഃ പുരുഷോ രോദസീ ലോകമാതരൗ രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോപ്സര ഉർവശീം ആധിപത്യകാമ സർവേഷാം യജേത പരമേഷ്ഠിനം യജ്ഞം യജേത് യശസ്കാമഃ കോശകാമഃ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഇമാം സതീം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മവർച്ചസ കാമസ്തു യജേത ബ്രഹ്മണസ്പതി ബ്രഹ്മണസ്പതി കാമസ്തു പ്രജാകാമഃ പ്രജാപതി ഇന്ദ്രമിന്ദ്രിയകാമസ്തു കാമോ വസൂൻ രുദ്രാൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യകാമസ്ത്വതിഥിം സ്വർഗകാമോദിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമഃ ദേവാൻ രാജ്യകാമഃ കാമോഷിനോ ദേവോ പുരുഷോ ലോകമാതരൗ ഗന്ധർവാൻ സ്ത്രീകാമോപ്സര ഉർവശീം പരമേഷ്ഠിനം ആധിപത്യകാമ പരമേഷ്ഠിതം യജ്ഞം യജേത് യശസ്കാമഃ കോശകാമഃ പ്രചേതസം കാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഇമാം സതീം ആരുടെ ഫോണ്? ബ്രഹ്മ നിരപേക്ഷൻ, പരിപൂർണൻ, ദൈവം, ഈശ്വരൻ, വർച്ചസ, കാന്തി, കാമതു, അഭിതം, ആഗ്രഹിക്കുന്ന ഒരുവൻ, യജേത, ആരാധിക്കുക, ബ്രഹ്മണഃ, വേദങ്ങളുടെ പതിം യജമാനൻ, ഇന്ദ്രം, സ്വർഗരാജാവ്, ഇന്ദ്രിയ കാമതു, എങ്കിലും ഓജസ്യായ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുവൻ, പ്രജാകാമഃ, അനേകം സന്തതികൾ ആഗ്രഹിക്കുന്നവൻ, പ്രജാപതിമാർ, ദേവീം, ദേവത, മായ, ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾക്ക്, തു എന്നാൽ, ശ്രീകാമഃ, സൗന്ദര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ, തേജഃ, ശക്തി, കാമഃ, അവർണം ആഗ്രഹിക്കുന്നവൻ, വിഭാവസും, അഗ്നിദേവൻ,
അഗ്നിദേവൻ. വസുകാമഹ സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരുവൻ. വസുദേവൻ. വസുകാമഹ സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരുവൻ. വസുദേവന്മാർ. രുദ്രാൻ ശിവഭഗവാന്റെ രുദ്രാവതാരങ്ങൾ. വീര്യകാമഹ വീര്യമുള്ള അഥവാ അതിദൃഢമായ ശരീരം ആഗ്രഹിക്കുന്നവൻ. അതിനാൽ വീര്യവാൻ അത്യന്തം ശക്തിയുള്ള. അദ്യ ധാന്യങ്ങൾ. കാമഹ അവിധം ആഗ്രഹിക്കുന്ന ഒരുവൻ. എന്നാൽ അതിഥിം ദേവന്മാരുടെ മാതാവ് അദിതി. സ്വർഗം. കാമഹ അപ്രകാരം ആഗ്രഹിക്കുന്ന. അതിഥേഹേ സുതാൻ അതിഥിയുടെ പുത്രന്മാർ. വിശ്വദേവൻ. ദേവന്മാർ. രാജ്യകാമഹ രാജ്യങ്ങൾ അഭിലഷിക്കുന്നവർ. സാധ്യദേവൻ. സംസാധക ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത് എന്തോ. തൊഴിലാളി. ദീർഘായുസ് ആഗ്രഹിക്കുന്ന. ദേവന്മാരെന്ന് അറിയപ്പെടുന്ന 2 ദേവന്മാർ. ഇരുദേവന്മാർ. പുഷ്ടികാമഹ ആരോഗ്യമുള്ള ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ. ഭൂമി. യചേത് ആരാധിക്കണം. പ്രതിഷ്ഠാകാമഹ സദ്കീർത്തി അഥവാ പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ. പുരുഷ അത്തരം മനുഷ്യർ. രോദസി ചക്രവാളം. ലോകമാതരോ ഭൂമിയും. രൂപ സൗന്ദര്യം. അഭികാമഹ തത്വതയോടെ കാക്ഷിക്കുക. ഗന്ധർവാൻ അതിസുന്ദരന്മാരും അതിമനോഹരന്മാരുമായി പാടുന്നവരുമായ ഗന്ധർവലോകത്തെ നിവാസികൾ. സ്ത്രീകാമഹ സത്പത്നിയെ ആഗ്രഹിക്കുന്ന ഒരുവൻ. അപ്സര ഉർവശിയും സ്വർഗലോകത്തെ സുന്ദരിമാർ. അപ്സരസുകൾ. ആധിപത്യകാമഹ മറ്റുള്ളവരെ ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ. സർവേഷാം ഏവരും. യജേത ആരാധിക്കുക തന്നെ വേണം. പരമേഷ്ഠിനും പ്രപഞ്ചനായ ബ്രഹ്മാവ്. യജ്ഞാം പരമദിവ്യോത്തമ പുരുഷൻ. യജേത് ആരാധിക്കണം. യജകാമഹ പ്രസിദ്ധനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ. പോഷകാമഹ നല്ലൊരു തുക ബാങ്കിൽ നിക്ഷേപമായി ആഗ്രഹിക്കുന്ന ഒരുവൻ. പ്രചേതസം സ്വർഗത്തിലെ ഭണ്ഡാരാധിപതി എന്നറിയപ്പെടുന്ന വരുണൻ. വിദ്യാകാമത്തു എങ്കിലും വിദ്യ ആഗ്രഹിക്കുന്ന ഒരുവൻ. ഗിരീശം ഹിമാലയ അധിപനായ ശിവദേവൻ. ദാമ്പത്യാർത്ഥ വൈവാഹിക പ്രേമത്തിനായും. ഉമാംസതിം ശിവന്റെ പതിവ്രതയായ ഭാര്യ ഉമാദേവി. വർത്തനം ഭാവാർത്ഥം സംശയ പ്രപാദിച്ചു. ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ. വേദങ്ങളുടെ വികാരിയായ ബ്രഹ്മദേവനെയോ വിശാരദനായ ഗുരു ബൃഹസ്പതിയെയോ ആരാധിക്കണം. പ്രബലമായ കാമം അഭിലഷിക്കുന്ന ഒരുവൻ സ്വർഗരാജാവായ ഇന്ദ്രനെ ആരാധിക്കണം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ആദ്യം തന്നെ എന്താ പറയുന്നത്? ബ്രഹ്മജ്യോതിയിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ വേദങ്ങളുടെ അധികാരിയെ ബ്രഹ്മദേവനെയോ വിദ്യാദേവനെയോ ആരാധിക്കണം. അപ്പോ ഓരോരുത്തരും വ്യത്യസ്തമായ ആഗ്രഹങ്ങളോടെയാണ് ഇരിക്കുന്നത് അല്ലെ. നമ്മള് ഇവിടെ ഭക്തിയിൽ പടിപടിയായിട്ടാണ് പുരോഗമിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആദ്യം തന്നെ തുടക്കത്തില് 2ാമത്തെ സ്കന്ധത്തില് തുടക്കത്തിൽ പറഞ്ഞു സാധാരണ മനുഷ്യരെ അല്ലെ, ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്ത മനുഷ്യര് എങ്ങനെയാണ് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വിരാട് പുരുഷ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞു തന്നു. അതിനുശേഷം യോഗികൾ എങ്ങനെയാണ് പരമാത്മാവിനെ ധ്യാനിച്ച് ശരീരം ഉപേക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു അല്ലെ. പിന്നീട് പറഞ്ഞു ഭക്തിയുത സേവനം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. ഒരാള് മനീഷിനാം ബുദ്ധിയുള്ള ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് സ്മരിക്കണം. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കണമെങ്കിൽ എന്ത് വേണം? കീർത്തനങ്ങളും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും സ്തുതിക്കുകയും വേണം. അപ്പൊ പലരും പല പല ആഗ്രഹങ്ങളിലൂടെയാണ് ശരീരം ഉപേക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞു ഒരു യോഗിക്ക് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ആ യോഗി എന്തൊക്കെ ചെയ്താൽ തന്നെ ആ യോഗി എവിടെ വരെ എത്തുള്ളൂ? ബ്രഹ്മലോകം വരെ എത്തുള്ളൂ അല്ലെ. അപ്പോ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർച്ചില്ല, നമ്മൾ തിരിച്ചു വരേണ്ടതുണ്ടെന്ന്. അപ്പോ ഇവിടെ ഭഗവാനുമായിട്ട് ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ആരെയാണ് ആരാധിക്കേണ്ടതെന്നാണ് പറയുന്നത്? അതിന്റെ അധികാരിയായ ബ്രഹ്മദേവനെയോ വിദ്യാവിശാരദനായ ഒരു ഗുരു ബൃഹസ്പതിയെയോ ആരാധിക്കണം. അപ്പോ ബ്രഹ്മത്തിൽ ലയിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മള് ഭഗവാനെ ധ്യാനിക്കുന്നതെങ്കിൽ ആരെ ആരാധിക്കണം? ബ്രഹ്മദേവനെയോ അല്ലെങ്കിൽ ഗുരു ബൃഹസ്പതിയോ ആരാധിക്കണം. പ്രബലമായ കാമം അഭിലഷിക്കുന്ന ഒരുവൻ സ്വർഗരാജാവായ ഇന്ദ്രനെ ആരാധിക്കണം. അപ്പോ ഒരുപാട് സുഖ സൗകര്യങ്ങൾ, സുഖലോലുപത ആഗ്രഹിക്കുന്ന, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം അല്ലെ, പ്രബലമായ കാമം, വളരെയധികം സുഖം ആസ്വദിക്കാനുള്ള ആൾക്കാര് ആരെ ആരാധിക്കേണ്ടത്? ഇന്ദ്രദേവനെ ആരാധിക്കണം. സത്സന്താനം ആഗ്രഹിക്കുന്ന ഒരുവൻ ഉദാര ചിത്തമുള്ള പൂർവപുരുഷരെന്ന് വിശേഷിപ്പിക്കുന്ന പ്രജാപതികളെ ആരാധിക്കണം. അപ്പോ സത്സന്താനങ്ങളെ വേണമെങ്കിൽ ഒരുപാട് പ്രജാപതിമാരുണ്ട് അല്ലെ, അവരെ ആരാധിച്ചാൽ മതി.
സദ്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക ലോകത്തിന്റെ അധികാരിയായ ദുർഗാദേവിയെ ആരാധിക്കണം. അപ്പൊ ദുർഗയെ ആരാധിച്ചാൽ ഐശ്വര്യ സമ്പൂർണമായിട്ട് ഉള്ള ഒരു ശരീരം ലഭിക്കും, അല്ലെങ്കിൽ ആ ഒരു സൗകര്യം നമുക്ക് ചെയ്തു തരും. അതിശക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അഗ്നിദേവനെയും സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരുവൻ വസുക്കളെയും ആരാധിക്കണം. അപ്പൊ ഐശ്വര്യം എന്ന് പറയുന്നത് എല്ലാം ചേർന്നു അല്ലെ, എല്ലാം, അതായത് നല്ല കുടുംബം, നല്ല സമ്പത്ത് എല്ലാം ചേർന്ന് ഐശ്വര്യം ആഗ്രഹിക്കുന്നവര് ദുർഗാദേവി ആരാധിക്കുക. നല്ല ശക്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവര് അഗ്നിദേവനെ ആരാധിക്കുക. ഇനി സമ്പത്ത് മാത്രമാണ് ആഗ്രഹിക്കുന്നത് വസുക്കളെ ആരാധിക്കുക. മഹാവീര ശൂര പരാക്രമികളാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഒരുവൻ ശിവദേവന്റെ രുദ്ര അവതാരങ്ങളെ ആരാധിക്കണം. അപ്പൊ രുദ്രാവതാരത്തിലുള്ള ശിവനെ ആരാധിച്ചാൽ എന്തുണ്ടാവും? ശക്തി അല്ലെ. വീരശൂര പരാക്രമികളാവാൻ സാധിക്കും രുദ്ര അവതാരത്തെ ധ്യാനിച്ചു കഴിഞ്ഞാൽ. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയെ ആരാധിക്കണം. അതിഥി ആരാണ്? ദേവന്മാരുടെ മാതാവാണ് അല്ലെ, ആദിത്യന്മാരുടെ മാതാവാണ് അതിഥി. സ്വർഗലോകങ്ങളെ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥി പുത്രന്മാരെ ആരാധിക്കണം, അതായത് ആദിത്യന്മാരെ ആരാധിക്കണം. അപ്പൊ അതിഥി പുത്രന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? സ്വർഗലോകങ്ങളെ പ്രാപ്തമാക്കാൻ സാധിക്കും. ലൗകികമായ രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ വിശ്വദേവനെയും സാമാന്യ ജനസമൂഹങ്ങൾക്കിടയിൽ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധ്യദേവനെയും ആരാധിക്കണം. അപ്പോൾ നമുക്ക് പ്രശസ്തനാവണമെങ്കിൽ നമ്മള് സാധ്യദേവനെ ആരാധിക്കണം. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വിനി കുമാരന്മാരെന്നറിയപ്പെടുന്ന ദേവന്മാരെയും, ഒരുപാട് കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അശ്വിനി കുമാരന്മാരെ ആരാധിക്കുക. ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമി ദേവിയെയും, പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ ചക്രവാളത്തെയും ഭൂമി ദേവിയും ഒരുമിച്ച് ആരാധിക്കണം. അപ്പോ പദവിയിൽ സ്ഥിരത കിട്ടണമെങ്കിൽ ഭൂമി ദേവിയും കനിയണം, അതുപോലെ ചക്രവാളത്തെയും ആരാധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് കിട്ടും? രണ്ടും കിട്ടും അല്ലെ. ദൃഢമായ ശരീരവും കിട്ടും, പിന്നെന്ത് കിട്ടും? പദവിയിൽ സ്ഥിരതയും കിട്ടും. ഇപ്പൊ ചക്രവാളത്തെയും ഭൂമിദേവിയും ആരാധിച്ചു കഴിഞ്ഞാൽ ദൃഢമായ ശരീരവും പദവിയിൽ സ്ഥിരതയും രണ്ടും കിട്ടും. സുന്ദരനായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഗന്ധർവ ലോക നിവാസികളെ അഥവാ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകളെയും സ്വർലോകത്തിലെ സംഗമ യുവതികളായ ഉർവശിയെയും ആരാധിക്കണം. മറ്റുള്ളവരുടെ മേൽ അധീശത്വം ആഗ്രഹിക്കുന്നവർ പ്രപഞ്ച അധിപനായ ബ്രഹ്മാവിനെ ആരാധിക്കണം. അപ്പൊ എല്ലാവരെയും കൺട്രോൾ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാര് ബ്രഹ്മാവിനെ തന്നെ ആരാധിക്കണം. ബ്രഹ്മാവിനെ ആരാധിച്ചാൽ രണ്ട് കാര്യങ്ങൾ കിട്ടും അല്ലെ. എന്നിട്ടും ഇവിടെ ഈ ഭൗതിക ലോകത്ത് എല്ലാവരെയും കൺട്രോൾ ചെയ്യാം, പിന്നെ ബ്രഹ്മത്തിലെ സായുജ്യ മുക്തിയും കിട്ടും. സുസ്പഷ്ടമായ കീർത്തി ആഗ്രഹിക്കുന്ന ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനെയും കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്ന ഒരുവൻ വരുണനെയും ആരാധിക്കണം. ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവഭഗവാനെയും നല്ലൊരു വൈവാഹിക ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവപത്നിയായ ഉമാദേവിയെയും ആരാധിക്കണം. അപ്പോ ഓരോരുത്തരും ഓരോ ടൈപ്പിലുള്ള ആളുകളാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ശിവബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭാഗിച്ച് പ്രത്യേക വിഷയങ്ങളിൽ നമുക്ക് ഭാവാർത്ഥം അടുത്ത ദിവസം എടുക്കാം. സമയം. ഹരേ കൃഷ്ണ. പഞ്ചകൽപത രൂപ സിന്ധുദേവ പതിതാന അവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव की जय श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। श्री कृष्ण हरे कृष्ण। हरे कृष्णा माता जी। हरे कृष्णा माता जी।